ചില മനുഷ്യരുണ്ട് കേട്ടോ, ഒന്നും പ്രതീക്ഷിക്കാതെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നവരായിരിക്കും. അങ്ങനെ ഒരാളെ കണ്ടുമുട്ടിയ ദിവസമായിരുന്നു ഇന്ന്. രാവിലെ ഒരു ലോഡ് ഇറക്കാൻ പോയതാണ്. പോകുന്ന വഴി റോഡ് പണി കാരണം വഴിയൊന്ന് തിരിച്ചു വിട്ടു. അത് നാവിഗേഷൻ ഇഷ്ടമായില്ല എന്ന് തോന്നുന്നു. അവനൊന്ന് കുടുക്കി, വണ്ടി കയറുന്നില്ല. അങ്ങനെ എന്ത് ചെയ്യണമെന്ന് ആലോചിച്ച് നിൽക്കുമ്പോഴാണ് ഈ മനുഷ്യൻ വരുന്നത്. ആളൊരു ഇറ്റലിക്കാരനാണ്. തൊട്ടപ്പുറത്തെ കുന്നിൽ എന്തോ ലോഡ് ഇറക്കാൻ വേണ്ടി വന്നതാണ്. നമ്മുടെ വണ്ടി കുടുങ്ങിയെന്ന് മനസ്സിലായിട്ട് ഇങ്ങോട്ട് വന്നതാണ് കേട്ടോ. വന്നവിടെ ബെൽറ്റൊക്കെ എടുത്ത് ടൈറ്റാക്കി കുറച്ചധികം ദൂരം കെട്ടി വലിച്ചു, ഹൈവേയിലേക്കാക്കി. ഒരു ഹഗ്ഗും ഒരു ബായും തന്നിട്ട് ആള് പോവുകയും ചെയ്തു.